കേരളിനെ പറ്റിയുള്ള നിർദ്ദേശം വന്ന സമയത്ത് തന്നെ അതിൻ്റെ വിശദ വിവരങ്ങൾ കേരള കോർപ്പറേഷൻ പുറത്തേക്ക് വിട്ടിരുന്നതനുസരിച്ച് ഇതിനെപ്പറ്റി ഞങ്ങൾ കൂടുതൽ പഠിക്കുകയുണ്ടായി. ലഭ്യമായ വിവരങ്ങളെല്ലാം ശേഖരിച്ചു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടും സംസാരിച്ചു. ശ്രീധരൻ സാറുമായിട്ടും സംസാരിക്കുകയുണ്ടായി. അങ്ങനെ ഇതേപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് കേരളത്തിലെ റെയിൽ വികസനത്തിന് ഇതിനായിരിക്കില്ല മുൻഗണന എന്ന് തോന്നിയത്. വാസ്തവത്തിൽ നാം ചർച്ച ചെയ്യേണ്ടത് ഈ ഹൈസ്പീഡ് റെയിൽ എങ്ങനെ ഓടിക്കാം എന്നതിനെപ്പറ്റിയല്ല, കേരളത്തിലെ റെയിൽ വികസനത്തിന് എന്താണ് വേണ്ടത് എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴുള്ള തെക്ക് വടക്ക് പാതയുടെ ഇരട്ടിപ്പിക്കലിനാണ് ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത്. അത് കോട്ടയം വഴിയുള്ള പാതയിലാണ് എങ്കിൽ ചിങ്ങവനം മുതൽ ഏറ്റുമാനൂർ വരെ എത്രയോ നാളായിട്ട് ഉടക്കി കിടക്കുകയാണ്. ഇപ്പോഴത് തീരാറായി. ആലപ്പുഴ വഴിയുള്ള ലൈൻ ആണ് എങ്കിൽ അമ്പലപ്പുഴയ്ക്ക് വടക്കോട്ട് ഒന്നുമായിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ലൈനും ഇരട്ടിപ്പിക്കുക എന്ന് തന്നെയുമല്ല, ഷൊർണൂർ പാലത്തിനപ്പുറവും ഇപ്പുറവും കുറച്ച് സ്ഥലത്ത് ഇനിയും ഇരട്ടപ്പാത വരേണ്ടതുണ്ട്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ കേരളത്തിലെ റെയിൽ ഗതാഗതം ഇപ്പോഴുള്ളതിനേക്കാൾ ഏറെ മെച്ചപ്പെടും. എന്നിരുന്നാലും കേരളത്തിലെ റെയിൽപാതയ്ക്ക് താങ്ങാവുന്നതിനേക്കാൾ തിരക്ക് ഉണ്ട് എന്നാണ് റെയിൽവേ വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് അവർ തന്നെയാണ് എറണാകുളത്ത് നിന്ന് ഷൊർണൂരേക്ക് ഒരു മൂന്നാം പാത നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ മൂന്നാമത്തെ പാത ഇടുമ്പോഴാണ് വാസ്തവത്തിൽ കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിക്കാനുള്ള സാധ്യതയെപ്പറ്റി ആലോചിക്കേണ്ടത്. സ്വാഭാവികമായും അതും ബ്രോഡ് ഗേജിലായിരിക്കണം. എന്തെന്നാൽ നമ്മുടെ വണ്ടികളെല്ലാം ബ്രോഡ് ഗേജിലാണ് ഓടുന്നത്. അതോടൊപ്പം ഈ അതികർശനമായ വളവുകൾ ഒഴിവാക്കിക്കൊണ്ടും ബലമേറിയ പാളങ്ങളിട്ടുകൊണ്ടും കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിക്കാൻ സാധിക്കുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. ഈ വളവുകൾ നിവർത്തുമ്പോൾ സ്വാഭാവികമായും കുറച്ച് കൂടുതൽ സ്ഥലം എടുക്കേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ വയാഡക്റ്റുകൾ കൊടുക്കേണ്ടി വരും. അതിനെന്ത് കൂടുതൽ ചിലവ് വരും? അതേപ്പറ്റി വിശദമായ പഠനം ആവശ്യമുണ്ട്. അങ്ങനെയുള്ള സാധ്യതയാണ് ബദൽ നിർദ്ദേശമായി പരിഗണിക്കേണ്ടത്. അപ്പോൾ ഈ പ്രോജക്റ്റിൻ്റെ സിൽവർ ലൈനിൻ്റെ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോഴും ബദലുകളുടെ പരിശോധന അതിൻ്റെ ഭാഗമാകേണ്ടതാണ്. വാസ്തവത്തിൽ അങ്ങനെയൊരു ഭാഗം ഉണ്ട്, ഒരു പരാമർശമുണ്ട്. പക്ഷേ അതിൽ പരിശോധിച്ചിരിക്കുന്ന ബദൽ ബിസിനസ് ആസ് യൂഷ്വൽ, ഇപ്പോഴുള്ള ലൈനെല്ലാം ഇങ്ങനെ തന്നെ കിടക്കും. അവർ പറയുന്നത് പോലെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് 12 മണിക്കൂറിൽ പോകുന്ന ലൈനാണ് അവർ ബദലായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അത് ശരിയല്ല. അത്തരത്തിലുള്ള ഒരു ബദലല്ല പരിശോധിക്കേണ്ടത്. നിലവിലുള്ള പാതയുടെ അതിൻ്റെ പരിഷ്കരണവും കൂടുതൽ സാധ്യതകളുമാണ് ബദലായിട്ട് പരിശോധിക്കേണ്ടിയിരുന്നത്. അത് ചെയ്തിട്ടില്ല. അതാണ് ഈ നിർദ്ദേശത്തോട് ഞങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട പരാതി.